ദേഹം ഒരു പയ്യൻ വരുന്നുണ്ടോ, ഒരു വ്യത്യസ്തമായ സൈക്കിളുമായിട്ടാണ് ദേ നിനക്ക് നാളെ കണ്ട. മോൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ കാണാത്ത ടൈപ്പ് ഒരുപാട് സൈക്കിൾ മോൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മോനെ നമസ്കാരം. നമസ്കാരം. അപ്പൊ അജുവിനെ, എല്ലാ സൈക്കിളിനും ഒരേ പ്രത്യേകത ഉണ്ടല്ലേ, അപ്പൊ എല്ലാത്തിന്റെയും പ്രത്യേകത നമുക്ക് നോക്കാം. ഓരോ സൈക്കിൾ ചവിട്ടി കാണിക്കാം. ബ്രോ കാലെത്തിയല്ല, എന്താ പേര്? അജ്വിൻ. അജ്വിൻ അജ്വിൻ അജുവിന്റെ വീട് എവിടെ? കാനാട്ടുകര. കാനാട്ടുകര, തൃശ്ശൂർ കാനാട്ടുകര. അപ്പൊ അജുവിൻ ഉണ്ടാക്കിയ സൈക്കിളാണ്. ഈ സൈക്കിളിന് എന്താ പ്രത്യേകത? ഇതിൽ ഫ്രണ്ടിലുള്ള ടയർ വലുതും ബാക്കിലെ ചെറുതുമാണ്. പിന്നെ ഹാൻഡിലിങ്ങും കൺട്രോളിങ്ങും ഫുള്ള് ഫ്രണ്ടിലത്തെ ടയറിലാണ് വരുന്നത്. ചവിട്ടുന്ന ഇവിടെ ചെയിൻ ഇല്ല. ചെയിൻ ഇല്ല. അപ്പൊ ഈ സൈക്കിൾ ചവിട്ടാൻ മറ്റേ സൈക്കിളിനൊക്കെ സിമ്പിൾ ആണോ? സിമ്പിൾ അല്ല, എപ്പോഴും ചവിട്ടിക്കൊണ്ടിരിക്കണം. മറ്റേ രണ്ട് ചവിട്ടി ചവിട്ടിണ്ടെങ്കിൽ എത്ര ദൂരം വേണമെങ്കിൽ പോവാം പോവാം. പക്ഷേ ഇത് ചവിട്ടി ചവിട്ടിക്കൊണ്ടിരിക്കണം. പക്ഷെ അന്ന് ആദ്യം എക്സ്പീരിയൻസ് ആകാൻ ഇച്ചിരി പണിയാല്ലേ. ആ കുഴപ്പമില്ല, എന്നാലും പെട്ടെന്ന് നമ്മൾ ചവിട്ടൽ നിർത്തുമ്പോഴേ വീഴാൻ ചാൻസ് ഉണ്ട്. വീഴാൻ ചാൻസ് ഉണ്ട്. ഇത് മറ്റേ നമ്മുടെ പണ്ടത്തെ അപ്പാപ്പന്മാരുടെ സൈക്കിളില്ലേ, അതിന്റെ ഹാൻഡില് ഫുൾ ഇത് ഫുള്ള് അതിന്റെ ഫ്രണ്ടിലത്തെ ഫോർക്കില് നമ്മൾ പൈപ്പ് വെച്ചിട്ട് വെൽഡ് ചെയ്ത് കയറ്റി. പഴയ സൈക്കിളാണ്. ടയറും മറ്റേ പെടലൊക്കെ ആ സൈക്കിളിന്റെ ഫുള്ള് പട്ടാളത്ത് നിർത്താം. ബാക്കി ഒരറ്റി പൈപ്പ് മാത്രമേ വേറെ ഒരെണ്ണത്തിന്റെ ഉള്ളൂ. ഇത് എന്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ചെറിയ സൈക്കിളിന്റെ ടയർ എടുത്ത്. ഇത് മോന്റെ വീട്ടിലുണ്ടായിരുന്ന ചെറിയൊരു സൈക്കിളിന്റെ ടയർ, ചെറിയ സൈക്കിളിന്റെ ടയർ എടുത്ത് വെച്ചു. അപ്പതേ നല്ല ഇത്. ഇപ്പൊ എത്ര ഹൈറ്റ് വരും ഈ ഒരു ഹൈറ്റ്? നോക്കിയിട്ടില്ല. ഹൈറ്റ് ഉണ്ട്, ഒന്ന് കേറി ഇരുന്ന് നോക്കി. കാലെത്താൻ പണിയായിരിക്കും. ഇറക്കത്ത് വെക്കുമ്പോഴേ പണിയാവും. ഓണ കാണാൻ തന്നെ നല്ല രസമാണ്. അത് ഇങ്ങനെ ഇരിക്കുന്നു. ഇതിന് 5 അടി ഹൈറ്റിലുള്ള ടയറൊക്കെയാണ് ശരിക്കും വരുന്നത്. ശരിക്കുള്ള പുറത്ത് യു എസ് കൺട്രീസിലൊക്കെ 5 അടി ഹൈറ്റിലുള്ള ടയർ വരുമ്പോ ഒറ്റ പെടലിങ്ങിൽ തന്നെ കൊറേ ദൂരം പോവാം. ഇതിപ്പോ നമ്മുടെ കേരളത്തില് 29 ഇഞ്ചാണ് ഏറ്റവും വലിയ ടയർ വരുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടാക്കി. ഇതിന് ഇത്ര ഹൈറ്റ് വേണ്ട, നല്ല ഒരു മോഡല് വരാനായിട്ട് ഇത്ര ഹൈറ്റ് വെച്ചിട്ടുണ്ടാക്കി. അത് കൂട്ടുകാരൊക്കെ അതുമ്മ ചവിട്ടിട്ടാ ഉന്തി ഉന്തി പോയി ഇതുമ്മ കയറി ഓടിക്കാറ്. അധികം ഹൈറ്റില്ലാത്തവർക്കും ചവിട്ടണല്ലോ. അത് എനിക്ക് വലിയ പിടുത്തല്ല. എന്നാലും ചവിട്ടി കാണിച്ചു. നമുക്ക് എല്ലാരും ചവിട്ടി കാണിക്കുക. എങ്ങനെ ചവിട്ടുന്ന ഇങ്ങനെ വെക്കുക. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണോല്ലേ? എനിക്ക് ഇല്ലെങ്കിൽ ചവിട്ടുമ്പോ പണി കിട്ടും. ഒരു സൈഡിലോട്ട് മാത്രമായാലേ കറക്റ്റ് ആവില്ല. ഒന്നത് അവിടെ പോയിട്ട് റൗണ്ട് അടിച്ച്. അപ്പൊ അജ്യം സൈക്കിളിൽ വിട്ടാൻ പോവാണ്. ഓക്കെ, വെറൈറ്റി ആണ് സംഭവം. സിമ്പിൾ അല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ചവിട്ടാൻ വേണ്ടി നോക്കി. നല്ല പണിയാണ്, നല്ല പാടാണ്. ഇത് കയ്യൊക്കെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. അല്ലേ വരുന്ന നോക്കിയേ, അടിപൊളിയല്ലേ. ബാക്കിലെ വീല് കാണുമ്പോഴാണ് രസം. ഇത് കണ്ട സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സൈക്കിളാണ്. കയറ്റമൊക്കെ കയറി പോവല്ലേ? ഇത് ഇതിനെ വെച്ച് കയറ്റം കയറ്റം എളുപ്പാ. ഈ റോട്ടിൽ കൂടി കേട്ട് പോകുമ്പോ ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കൊറേ പേര് ഇത് ഉണ്ടാക്കിയ കൊറച്ച് നാളെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയ സമയത്ത് കൊറേ പേര് ഇത് വിൽക്കണ്ടോന്ന് ചോദിച്ചു. കൊടുക്കണില്ല, കാരണം അന്നൊന്നും ആരും കണ്ടിട്ടില്ല ഈ സൈക്കിള്. ഇവിടെ തൃശ്ശൂര് ഫസ്റ്റ് ആയിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോഴ ആൾക്കാർ ഇങ്ങനത്തെ ഒരു സൈക്കിള് കാണുന്നത്. ഞാൻ നെറ്റില് നോക്കിയപ്പോ അങ്ങനെ ഒരാള് ഇത് ചവിട്ടി പോണത് കണ്ടു. അങ്ങനെ കണ്ടു. തിരുവനന്തപുരത്ത് ആ ചേട്ടൻ ചവിട്ടി പോണത് കണ്ടു. അപ്പൊ ഞാൻ ആളെ വിളിച്ചിട്ട് ചോദിച്ചു, നമുക്ക് കൂടി ഒരെണ്ണം ഇങ്ങനത്തെ ഇത് കുറച്ച് റയറാണല്ലോ, അപ്പൊ അങ്ങനത്തെ സൈക്കിള് തരുമെന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞു നിങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റില്ല, നല്ല വിലയുണ്ട്, പിന്നെ ഭയങ്കര അപകടം ഇതായിട്ടുള്ള കാരണം നല്ല സ്പീഡിൽ പോകുമ്പോ ചെലപ്പോ ബ്രേക്ക് അല്ലെങ്കിൽ നമ്മൾ നിർത്തങ്ങാൻ ചെയ്യാണെങ്കിൽ ബാക്കിൽ അധികം വെയിറ്റ് ഇല്ലാത്ത കാരണേ ഫ്രണ്ടിലോട്ട് വീഴാൻ ചാൻസ്. ഫ്രണ്ടിലോട്ട് കുത്താൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ വെറുതെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ദേ അജുവിന്റെ അടുത്ത വ്യത്യസ്തമായ ഐറ്റം ആയിട്ടാണ് വരുന്നത്. ഇതെന്താ സംഭവം? ഇത് റിവേഴ്സ് പെനി ഫാർത്തിങ്. റിവേഴ്സ് പെനി ഫാർത്തിങ്? പക്ഷേ ഇതിന് ചെയിൻ ഉണ്ട്. റിവേഴ്സ് എന്ന് പറയുമ്പോ? റിവേഴ്സ് എന്ന് പറയുമ്പോ അതിന്റെ നേരെ ഓപ്പോസിറ്റ്. അതിന് ഫ്രണ്ടില് വലിയ ടയറും ബാക്കില് ചെറിയ ടയറും. ഇതിന് ഫ്രണ്ടില് ചെറിയ ടയറും ഫ്രണ്ടില് ചെറിയ ടയറും ഇതിന് ബാക്കില് വലിയ ടയറും. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ സൈക്കിള് ഈ സൈക്കിള് ഇതിൽ ഏതാണ് പാട്? ആൾക്കാര് ചോദിച്ചു നേരെ തിരിച്ചല്ലേ വരണേന്ന് ചോദിച്ചു. അതുവരെ നേരെ തിരിച്ചായിട്ടുള്ള ഒരു സൈക്കിൾ ഉണ്ടെന്ന് എനിക്കറിയില്ല. നേരെ തിരിച്ചല്ലേ വരണേന്ന് ചോദിച്ചു.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഫുള്ളായിട്ട് മോൻ തന്നെ ഉണ്ടാക്കിയല്ലേ അല്ലേ? ഫുൾ ഐഡിയ, ഫുൾ സ്ട്രക്ചർ ഫുള്ള് റെഡിയാക്കി, വെൽഡ് ചെയ്ത് റെഡിയാക്കി എടുത്ത് അടിപൊളിയേ. ഇത് ഒന്ന് ചവിട്ടി കാണിക്കോ. ഇത് ഇപ്പത്തെ ചവിട്ടി കാണിക്കും, അവിടെ പോയിട്ട് റിട്ടേൺ വരും. ഈ ഹാൻഡിൽ എന്താ ഇങ്ങനെ വെച്ചത്? ഒരു വെറൈറ്റി വെച്ചാ ഓക്കെ. ഓക്കെ, അതും കൊള്ളാം. അപ്പൊ അതെ, അടുത്തൊരു വ്യത്യസ്തമായ സൈക്കിളുമായിട്ട് വരുവാണ്. ഇത് ഫ്രണ്ട് വീൽ ആകുമ്പോ വലിയ കുഴപ്പമില്ലല്ലേ? ഇല്ലല്ലേ. ഓക്കെ, വീട്ടുകാരൊക്കെ എന്ത് പറയാ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ? നല്ല സപ്പോർട്ടാണ്, വീട്ടുകാർ സപ്പോർട്ടാ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കണം അല്ലേ. ഇത് അജുവിന്റെ വീടാണ് ആ കാണുന്നത് അല്ലേ? ആ കാണുന്നതാണ് അജുവിന്റെ വീട്. മോനെ എത്രയെല്ലാം പഠിക്കുന്ന? ഞാൻ ഇപ്പോ പ്ലസ് ടു കഴിഞ്ഞു, ഇപ്പൊ പോളിയിൽ ചേർന്നു. പോളിയിൽ ചേർന്നു. അപ്പൊ ഇതുപോലെ റെക്കോർഡിനൊക്കെ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ആ, ഇവിടെ കൈ വിട്ടിട്ട് ചവിട്ടാൻ പറ്റും. ഈ വണ്ടി തന്നെ കൈ വിട്ട് ചവിട്ടിയിട്ടുള്ള റെക്കോർഡ്. ശ്രമിച്ചായിരുന്നു. 5 കിലോമീറ്റർ എനിക്ക് പോകാനായിട്ട് 1.5 മണിക്കൂർ വരുന്നുണ്ട്. ഇത് ചെറിയ ടയറല്ലേ, പുറത്തുള്ള സൈക്കിളൊക്കെ 4 അടി ഹൈറ്റ് തന്നെ ടയറിന് വരുമ്പോ അവരൊരു സ്പിന്നിങ്ങില് കുറെ ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് 1.5 മണിക്കൂറിൽ 10 കിലോമീറ്റർ കൈ വിട്ട് ചവിട്ടിയിട്ടാണ് റെക്കോർഡ് ഉള്ളത്. ഇപ്പൊ ആ റെക്കോർഡ് തകർക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കും. നടക്കട്ടെ കേട്ടോ. അവിടെ നിന്ന് ആ റെക്കോർഡ് ശ്രമിക്കുമ്പോൾ ഒന്ന് വരാവോ അവിടെ നിന്ന് ഇങ്ങോട്ട്? അജ്വൻ റെക്കോർഡിന് ചവിട്ടാൻ പോവാണ്. നമുക്ക് കൈ പിടിച്ചു പോലും ചവിട്ടാൻ പറ്റാത്ത സൈക്കിളാണ് മോൻ്റെ കൈ വിട്ടുകൊണ്ട് ചവിട്ടി വരുന്നത്. കണ്ടോ, ഇങ്ങനത്തെ സൈക്കിളാണ് മതി മോനെ. ഇങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ശ്രമിച്ചുകൊണ്ടിരിക്കണം അല്ലേ. ഓക്കെ, ഈ സൈക്കിളിന്റെ പ്രത്യേകത എന്താ? ഇത് അത് ഓടിക്കാൻ നോക്കിയപ്പോഴേ, പെനി ഫർത്തിങ് ഓടിക്കാനായിട്ട് ആൾക്കാർ നോക്കിയപ്പോ എല്ലാവർക്കും പറ്റണല്ലേ, ബാലൻസ് ഇല്ലല്ലോ. ഞാൻ നോക്കിയിട്ടും പറ്റില്ല. അതെ, അപ്പൊ അങ്ങനെയുള്ളവർക്ക്, അത് ഓടിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ട് 2 ടയർ അപ്പുറത്തും കൊടുത്തിട്ട് ജസ്റ്റ് ഓടിക്കാൻ പറ്റുന്ന ഒരു അങ്ങനെ ഇതിൽ ആദ്യം പഠിച്ചു കഴിഞ്ഞാൽ അത് ഓടിക്കാം. ബാലൻസ് അടിപൊളിയാണ്, കാണാൻ ഒരു വ്യത്യസ്തത ഉണ്ട്. ഇതെല്ലാം മോൻ ഉണ്ടാക്കിയല്ലേ? അതെ, അടിപൊളി. പിന്നെ ഇവിടെ എന്താണ്, ഒരു ഗോൾഡ് ഒക്കെ അടിച്ചൊരു സൈക്കിൾ ഇരിപ്പുണ്ടല്ലോ. അത് പണ്ടത്തെ റോഡ് ബൈക്ക്, ഏറ്റവും ഫസ്റ്റ് ഇറങ്ങിയ റോഡ് ബൈക്കാണ് ഹീറോയുടെ ഹോക്ക് എന്ന് പറഞ്ഞ മോഡൽ. ആ സൈക്കിൾ തന്നെയാണ്. ഇത് എനിക്കിപ്പോ എന്റെ പള്ളിയിലത്തെ ഒരു ഓഡിറ്റോറിയത്തിൽ വർഷങ്ങളായിട്ട് ഇരിക്കണതാ. വേറൊരു ചേട്ടന്റെ സൈക്കിളായിരുന്നു, അപ്പൊ ആളോട് പോയി ചോദിച്ച് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തുകൊണ്ടുവന്നതാ. എന്നിട്ട് ഇപ്പൊ പെയിന്റ് അടിച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കി അല്ലേ. ഓക്കെ, എന്തായാലും കൊള്ളാം കേട്ടോ. മോനെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടിലെ അമ്മയും അമ്മയും അച്ഛനും. അവരുടെ നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ. ഓക്കെ, അപ്പൊ മോൻ ഇതുപോലെ ഇനിയും വ്യത്യസ്തമായ സൈക്കിളുകളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ, റെക്കോർഡുകളൊക്കെ കിട്ടട്ടെ കേട്ടാ. എല്ലാ നന്മകളും നേരുന്നു. താങ്ക് യു.